അമ്മേ, ഞാൻ എന്നാ പോയിട്ട് വരാം. സൂക്ഷിച്ചു പോണം. അച്ഛാ, ഞാൻ എന്നാ അങ്ങട്. ആ എന്നാ അങ്ങനെ ആവട്ടെ. ഞാൻ എന്നാ ഇറങ്ങട്ടെ. ആ ഇറങ്ങിക്കോ. മനുഷ്യ, അവ ഒരു ടൂറിന് പോണതല്ലേ, വഴി ചെലവ് എന്തെങ്കിലും ഉണ്ടാവില്ലേ, പൈസ എന്തെങ്കിലും കൊടുത്തേ. ഈ അമ്മ. ആ ഞാൻ ആ കാര്യം മറക്കാൻ ശ്രമിക്കായിരുന്നു. ദാ ഈ പൈസ എന്നൊക്കെ പറയുന്നതേ വെറുതെ കിട്ടുന്നതല്ല, നോക്കി കണ്ടൊക്കെ ചെലവാക്കണം. മനസ്സിലായോ? പൈസക്കൊക്കെ ഇപ്പൊ എന്താ വില? വെച്ചോളൂ മക്കളെ, കയ്യില് സൂക്ഷിച്ചു വെച്ചാ മതി, പക്ഷെ ചെലവാക്കരുത്. അല്ല, നീ എവിടേക്കാ പോണെന്ന് പറഞ്ഞു? അത് നെല്ലിയാമ്പതി. ആഹാ, അവിടേക്കായിരുന്നോ? ഈ സൂയിസൈഡ് പോയിന്റ് ഒക്കെ ഉള്ള സ്ഥലല്ലേ? അയ്യോ, സൂയിസൈഡോ? അങ്ങനെയുള്ള സ്ഥലത്തേക്കാണോ ചോറ് പോകുന്നേ? അതിന് ഞാൻ സൂയിസൈഡ് ചെയ്യാനല്ലോ പോകുന്നേ, ജസ്റ്റ് അവിടെയൊക്കെ കണ്ട് ചില്ല് ചെയ്ത് വൈബ് അടിക്കാനാ. ഈ സൂയിസൈഡ് പോയിന്റിൽ ചെന്ന് ചില്ലും വൈബൊക്കെ പിടിക്കാൻ മാത്രം സൈക്കോ മൈൻഡ് ആണോ നീ? അച്ഛാ, അത് പ്രകൃതിയാണ്, നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാവില്ല. ഓ പ്രകൃതി. ഇത് ആ പ്രകൃതി അല്ല, ഇത് റിയൽ പച്ച പ്രകൃതി. എന്നാലും എന്തിനാ മോനെ ഇത്രയും അപകടം പിടിച്ച സ്ഥലത്തേക്കെല്ലാം ടൂറ് പോകുന്നേ? ഈ പറയുന്ന പോലെ അപകടം ഒന്നുമില്ല അമ്മ. പറയുന്ന പോലെ ആയിരിക്കില്ല, ചിലപ്പോ പറയുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. നീ എങ്ങനെ പോകുന്നെന്ന് പറഞ്ഞ? ബൈക്കില്. ബൈക്കിലോ? ഇത്രയും ദൂരം ആ ചുര കയറിട്ടോ? അല്ലേ, അതിന് ബൈക്ക് നമ്മളെ ഏറ്റി കയറേണ്ടതില്ലാലോ, ബൈക്ക് നമ്മളെ ഏറ്റി കയറിക്കോളൂ. എന്നാലും ബൈക്കിന് ഇത്രയും ദൂരൊക്കെ പോവാന്ന് പറഞ്ഞ അപകടല്ലേ മോനെ. പിന്നെപ്പ എങ്ങനെ പോവാ? ഇവിടെ കാറുണ്ടല്ലോ, കാർ എടുത്ത് പൊക്കോ, അത് സേഫ് അല്ലേ? അതിനേക്ക് കാർ ഓടിക്കാൻ അറിയണ്ടേ? വേണ്ട, നീ ഓടിക്കണ്ട. നീ ആരുടെ ബൈക്കിലാ പോകുന്നേ? അത് സുമേഷിന്റെ ഒപ്പം. ഏത് AI ക്യാമറയിൽ ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫൈൻ പേടിച്ച് ആളറിയാതിരിക്കാൻ മുഖം പൊത്തി ബൈക്ക് ഓടിച്ച് റാഷ് ഡ്രൈവിങ്ങിനും ഓവർ സ്പീഡിനും കൂടെ മെഗാ ഫൈൻ അടച്ച ആ പൂത്തിരി സുമേഷോ? പൂത്തിരി അല്ല, റോക്കറ്റ്. റോക്കറ്റ് ഏത് റോക്കറ്റ് ആയാലും റോട്ടിൽ ഇറങ്ങിയാവും പൈലറ്റ് ആണോ വിചാരം? അതിനവൻ ഓടിക്കുമ്പോ സ്കില്ലൊന്നും ഇടാറില്ല. അതെന്ത്? മിനി ഞാൻ സ്കില്ലിട്ട് ഓടിച്ച വകയിൽ കൈയൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുക, അതുകൊണ്ട് സ്ലോ ആയി ഓടിക്കൂ. അയ്യ ശരി, അപ്പൊ ഒറ്റകയിലാണല്ലേ, എന്തൊക്കെ പറഞ്ഞാലും നീ അവന്റെ ഒപ്പം ടൂറിന് പോണ, നീയും ബൈക്ക് ഓടിക്കണ്ട. നിങ്ങളത്, പിന്നെ ഞാൻ എങ്ങനെ പോവാനാ? വേറെ ആരോടേലും നമ്മുടെ കാർ എടുത്തോളാൻ പറേ, എന്നിട്ട് അതില് സേഫ് ആയി പൊക്കോ. വേറെ ആർക്കും കാർ ഓടിക്കാൻ അറിയില്ലാന്ന്. അങ്ങനെയാണേ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുള്ളൂ, ടൂറിന് പോണ്ടാന്നുള്ള വഴിയാണേ പറയണ്ട, ഞാൻ പോവും. ഏ അതൊന്നല്ല, നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ എതിരേക്കോ, കൂട്ടുകാരെല്ലാരും ബൈക്കിൽ പോക്കോട്ടെ, നിന്നെ ഞാൻ കാറിൽ അങ്ങോട്ടേക്ക് ഡ്രോപ്പ് ചെയ്യാം. എന്തേ? അച്ഛാ, ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് പോവാ ഉദ്ദേശിക്കുന്ന ടൂറാ. അതിനെന്താ? നീ അല്ല ഇന്നലെ പറഞ്ഞത് അച്ഛനായ മക്കളോട് അച്ഛനെ പോലെ പെരുമാറണത് ഫ്രണ്ട്സിനെ പോലെ പെരുമാറണെന്ന്. അപ്പൊ നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ ബ്രോ? അതെ. This is highly ridiculous. ഈ പറഞ്ഞ പോലെ ആണേ നിനക്ക് ടൂറിന് പോവാ, അല്ലെങ്കിൽ പോണ്ട. ശരി, അങ്ങനെ അങ്ങനെ അച്ഛൻ ബ്രോ വാ ഇറങ്ങാം. ഓക്കേ സൺ ബ്രോ. ശീലു, ആ ചാവിങ് എടുത്ത. അല്ല, എന്തായാലും കാർ എടുക്കുന്നുണ്ട്, പെട്രോളും അടിക്കണം, പിന്നിലത്തെ സീറ്റും കാലിയാണ്. എന്നാ പിന്നെ നിനക്കും കൂടെ പോകുന്നൂടെ ശീലു. വാട്ട്? അതെ, ഇത് ഫ്രണ്ട്സ് ടൂറാണ്, അല്ലാണ്ട് ഫാമിലി ടൂർ അല്ല. മോനെ, ഫാമിലിയിലുള്ളവരെ ഫ്രണ്ട്സ് ആയി കാണാമെങ്കിൽ ഫാമിലി ആയി ടൂർ പോകുന്നതിനെ ഫ്രണ്ട്സ് ടൂർ ആയി കാണാമല്ലോ. അതെ അതെ, അതാണ് അതിന്റെ ശരി. അളിയാ വാ പോവാം. നീ വിട്ടോടാ, ഞാൻ അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് പിന്നാലെ വരാം. ഓക്കെ. ശരി. അതെ, എന്തായാലും നമ്മൾ ഫാമിലി ആയിട്ട് ഇറങ്ങാൻ തിരിച്ചു. അങ്ങനെയാണെങ്കിൽ നെല്ലിയാമ്പതി മാറ്റിയിട്ട് നമുക്ക് തിരുപ്പതി ആക്കിയാലോ? അങ്ങനെയാണെങ്കിൽ ഇവന്റെ പേർക്കുള്ള പെൻഡിങ് വഴിപാട് നമുക്ക് തീർക്കും ചെയ്യാം. ആഹാ, ദാറ്റ്സ് ആൻ അടിപൊളി ഐഡിയ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ശീലു, റെഡി അല്ലേ മോനെ?
ഐ ആം റെഡി. ഏഴുകുണ്ടലവാല ഗോവിന്ദ ഗോവിന്ദ.